നമസ്കാരം, മീഡിയ കമ്പാനിയുടെ ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട 7ഓളം അറിയിപ്പുകളാണ് വീഡിയോ വഴി പങ്കുവയ്ക്കുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നിലവിൽ നമ്മുടെ സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിലെ അംഗങ്ങളുടെ പേര് വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 3,13,000 വരുന്ന ആളുകളാണ് പട്ടികയ്ക്ക് പുറത്തേക്ക് മാറിയിട്ടുള്ളത്. സാധാരണ ഇത്തരത്തിൽ പട്ടിക പുതുക്കുമ്പോഴോ അല്ലെങ്കിൽ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോഴോ ആളുകളുടെ എണ്ണം കൂടുന്നത് ഒരു സ്ഥിതിയാണ് കാണുക. പക്ഷേ ഇത്തരത്തിൽ കർശന നിർദ്ദേശങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ കർശന പരിശോധനകളുടെ ഭാഗമായിട്ട് അനർഹർ, അതോടൊപ്പം തന്നെ അംഗങ്ങളുടെ ഇരട്ടിപ്പ് എന്നിവയെല്ലാം കൃത്യമായിട്ട് ഒഴിവാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് 3 ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകളാണ് ഇത്തരം പരിശോധനയ്ക്ക് വിധേയമായി മാറ്റപ്പെട്ടിട്ടുള്ളത്. നിലവിൽ പട്ടികയിൽ നിന്ന് മരണപ്പെട്ടവർ, അതോടൊപ്പം തന്നെ സ്ഥലം മാറിപ്പോയിട്ടുള്ളവർ, ഇങ്ങനെയുള്ളവരെ എല്ലാം തന്നെ നീക്കം ചെയ്യുന്ന ഒരു പതിവുണ്ട്. ഇത്തരം സംവിധാനങ്ങളുടെയും പരിശോധനകളുടെയും ഭാഗമായിട്ടൊക്കെ തന്നെയാണ് കൂടുതൽ ആളുകളും പുറത്തേക്ക് പോയിട്ടുള്ളത്. ഇനി ഇതോടൊപ്പം തന്നെയാണ് ആധാറും അതോടൊപ്പം തന്നെ നമ്മുടെ വോട്ടർ പട്ടികയിലെ പേരും തമ്മിലുള്ള ബന്ധിപ്പിക്കൽ വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു വരുന്നു. ഓൺലൈൻ വഴി നമുക്കിത് സാധ്യമാണ്. അതോടൊപ്പം തന്നെ അംഗനവാടി ജീവനക്കാർ പ്രത്യേകമായിട്ട് വിവിധ മേഖലകൾ തോറും ക്യാമ്പുകൾ പോലെ വെച്ച് ഇത്തരത്തിൽ പേരുകൾ രജിസ്റ്റർ ചെയ്യുന്ന നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ വഴി നമുക്കും ഇത് നിർവഹിക്കാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനെ സംബന്ധിച്ച ഒരു അറിയിപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത് ശരണ്യ എന്ന് പറയുന്ന ഒരു വായ്പാ പദ്ധതിയുണ്ട്. വിവിധ വെല്ലുവിളികൾ നേരിടുന്ന സ്ത്രീകൾക്ക് 50,000 രൂപ വരെ പലിശരഹിത തവണ വ്യവസ്ഥയിൽ ആനുകൂല്യം വായ്പയായിട്ട് ലഭിക്കുന്ന ഒരു ക്ഷേമ പദ്ധതിയാണിത്. ഇതിൽ തന്നെ 4,00,000 രൂപ സബ്സിഡി ആയിട്ട് കൂടി ഗുണഭോക്താവിന് ലഭിക്കും. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേനയാണ് ഈ പദ്ധതി നടപ്പിലാകുന്നത്. അപേക്ഷകർ തീരെ കുറവുള്ള ഒരു പദ്ധതി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടുന്ന ഒരു വീഡിയോ നമ്മൾ ഇന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. വാർത്ത കണ്ട് മനസ്സിലാക്കുകയും പദ്ധതിയിലേക്ക് യോഗ്യരായവരെ അപേക്ഷിക്കുന്നതിന് വേണ്ടി തയ്യാറെടുപ്പിക്കുകയും വേണം. അതോടൊപ്പം തന്നെ ഈ പദ്ധതി കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കാനും നിങ്ങൾ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കർഷക കടാശ്വാസത്തിന്റെ സമയപരിധി എന്നുള്ളത് വീണ്ടും നീട്ടാൻ വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. 2 വർഷത്തേക്ക് കൂടി ആനുകൂല്യം നീട്ടിയതായിട്ടാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നത്. ഇടുക്കി ജില്ലയിലെയും വയനാട് ജില്ലയിലെയും കർഷകർക്ക് 2018 ഓഗസ്റ്റ് 31 എന്നുള്ളത് 2020 ഓഗസ്റ്റ് 31 വരെയാക്കി ദീർഘിപ്പിച്ചു. മറ്റ് 12ഓളം വരുന്ന ജില്ലകളിലുള്ള ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 2014 മാർച്ച് 31 വരെയായിരുന്നു ഇളവ് അനുവദിച്ചിരുന്നത് എങ്കിൽ അത് 2016 മാർച്ച് 31 വരെയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ സഹകരണ സംഘങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ മറ്റ് സൊസൈറ്റികളിൽ നിന്നുമൊക്കെ എടുത്തിട്ടുള്ള കാർഷിക വായ്പകൾക്കാണ് പരമാവധി 2 ലക്ഷം രൂപ വരെ സമാശ്വാസമായിട്ട് അനുവദിക്കാറുള്ളത്. ഗുണഭോക്താക്കൾ ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക, ആനുകൂല്യങ്ങൾ നേടിയെടുക്കുക. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിവിധ ഭാഗങ്ങളിലേക്ക് സംസ്ഥാനത്തിന്റെ വിവിധ കോണുകളിലേക്കാണ് അരിവണ്ടി എത്തിച്ചേരുന്നത്. വിലക്കയറ്റം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ച് അരിവിലേക്ക് 65 പിന്നിടുന്ന സാഹചര്യത്തിലാണ് 10 കിലോ വീതം ജയ, കുറുവ, മട്ട, പച്ചരി തുടങ്ങിയവയെല്ലാം നമുക്ക് ആനുകൂല്യമായിട്ട് സബ്സിഡി നിരക്കിൽ വാങ്ങാൻ സാധിക്കുന്നത്. ഏത് വിഭാഗം റേഷൻ കാർഡിനും 10 കിലോയോളം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. നിലവിൽ മാവേലി സ്റ്റോറുകളോ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളോ അടുത്തില്ലാത്ത പ്രദേശങ്ങളിലേക്കായിരിക്കും ഈ അരി വണ്ടികൾ എത്തിച്ചേരുക. റേഷൻ കടയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്രദേശത്തേക്ക് വണ്ടികൾ എത്തുന്ന തീയതികൾ അറിയാൻ സാധിക്കും. ആറാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വീണ്ടും ശക്തമായ ന്യൂനമർദ്ദം രൂപം കൊള്ളുന്ന സാഹചര്യത്തിൽ നവംബർ മാസം 12, 13 തീയതികളിൽ നമ്മുടെ സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദ രൂപംകൊള്ളുന്നതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു കാലാവസ്ഥ വരാൻ പോകുന്നത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിവിധ സ്കോളർഷിപ്പുകളുടെ തീയതികൾ അവസാനിക്കുകയാണ്. ബീഗം ഹസ്രത്ത് മകൾ സ്കോളർഷിപ്പ്, അതോടൊപ്പം തന്നെ പ്രീ മെട്രിക് സ്കോളർഷിപ്പുകളുടെ അപേക്ഷാ തീയതികളാണ് നവംബർ 15 അവസാനിക്കുന്നത്. ആനുകൂല്യം വാങ്ങേണ്ടവർ എത്രയും വേഗം അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇതിനെപ്പറ്റിയുള്ള വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ മുൻപ് തന്നെ ചെയ്തിട്ടുണ്ട്, കണ്ട് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പങ്കുവച്ചത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കെല്ലാം ഈ വാർത്ത ഷെയർ ചെയ്ത് എത്തിക്കുക. വിവിധ പദ്ധതി അറിയിപ്പുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു പ്രധാന വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.